പുതിയ ലോകത്തിലെ പൂക്കളെന്ന പോലെ പുതിയ ലോകത്തിൻ്റെ കവിതകളുമായി ധാരാളം ഗൃഹാതുരതകളെ തട്ടിയുണർത്തുന്ന പദസഞ്ചയങ്ങളെ കൂട്ടിയിണക്കി ഒരു കവി നമ്മുടെ ഇടയിൽ വസിക്കുന്നുണ്ട്. പ്രവാസിയെങ്കിലും മുഴുവൻ സമയവും നമ്മൾക്കിടയിലൂടെ സഞ്ചരിച്ച് ഒരുപക്ഷെ കൈമോശം വന്ന എഴുത്തിനെ തിരഞ്ഞ് നമ്മിലേക്ക് വഴി ചോദിച്ചെത്തുന്ന ഒരാൾ. അതെ, അനിൽ പുതുവയൽ. അനിൽ പുതുവയലിനെക്കുറിച്ചാണ് ഈ വിശേഷണം. അദ്ദേഹത്തിൻ്റെ ആദ്യ കവിതാ സമാഹാരമായ സാദൃശ്യങ്ങളില്ലാതെ പ്രണയിച്ചവൻ എന്ന പുസ്തകത്തിലെ ഏതാനും കവിതകൾ സംഗീതജ്ഞനായ ശ്രീ ഷാജു മംഗലൻ ശ്രവ്യാവിഷ്കാരം നൽകുകയാണ്. കവിതാപ്രേമികൾക്ക് ഇതിഷ്ടമാകും, അനുഗ്രഹിച്ചാലും. ആദ്യ കവിത ആലപിക്കുന്നത് ശ്രീ പ്രശാന്ത് പറശ്ശിനി. പ്രകൃതി പാരം തേടുന്ന ചില വരികൾ ജ്ഞാനേന്ദ്രിയങ്ങളാൽ കൃത്യമായ പദസൂചികകളിലൂടെ നമുക്ക് ഉഷ്ണത്തെ വെളിവാക്കി തരുന്നു കവി തൻ്റെ തപനം എന്ന വരികളിലൂടെ. സംഗീത അധ്യാപകനായ ശ്രീ പ്രശാന്ത് പറശ്ശിനിയാണ് ഈ കവിത ആലപിക്കുന്നത്. തണുവകന്നിങ് ഒഴിഞ്ഞ തണലിതിൽ ഹരിതഭംഗമാം ഹൃദയരന്തുവിൽ കുളിരുവാർന്നിങ് ഒഴുകിടാനൊരു അരുവി തേടിപ്പോയി ധരയിലെൻ സിര. തണുവകന്നിങ് ഒഴിഞ്ഞ തണലിതിൽ ഹരിതഭംഗമാം ഹൃദയരന്തുവിൽ കുളിരുവാർന്നിങ് ഒഴുകിടാനൊരു അരുവി തേടിപ്പോയി ധരയിലെൻ സിര. ഇമകൾ വെട്ടിക്കാൽ കുതി കുതിക്കുമെൻ കുഴഞ്ഞ കണ്ണിതിൽ ഇരുന്നു നോട്ടങ്ങൾ അടവി തേടിയാർ തലകയുവയിൽ കരളിലെൻ്റെ വായ്പിടിയനാമുരാ. ഉറവറ്റിമൈ വരണ്ട കാതിലൻ അലകളറ്റൊരാ നേർത്ത വാക്കുകൾ അടർന്ന കാറ്റിലിങ്ങിറ്റിച്ചുപോയി. ചകിതവേനലൻ മഴപ്പിറാവിനെ ഉഷ്ണമുണ്ടൊറുവി വിയർത്തിരിപ്പൂ തൻ ചുണ്ടു പൊട്ടിച്ചലമൂർന്ന കാറ്റിതിൽ ഒരിറ്റു ശ്വാസമുൾ പ്രാണരന്ധ്രമായി കനൽ പിളർന്നിതൻ തിളച്ച നാസിക. നാവു പൊള്ളി നീർവഴുക്കയാണതിരൂക്ഷമടച്ചു കെട്ടിച്ചാലുടച്ച സ്വാധീന വരണ്ടു തിന്നുമെൻ
പകൽക്കിനാക്കളെ കടന്നു വന്നെൻ്റെ കടലു താണ്ടുക. ഉടലുവെന്തു തീ വിളർത്ത മേഘമേ എൻ തൊലിച്ചുരങ്ങളിൽ മലയിറങ്ങുക. ഒലിച്ചു കുത്തിപ്പെയ്തൊലിച്ചിറങ്ങുവാൻ ഒളിച്ചു വയ്ക്കുകൻ മഴക്കുടങ്ങളെ. ഒലിച്ചു കുത്തിപ്പെയ്തൊലിച്ചിറങ്ങുവാൻ ഒളിച്ചു വയ്ക്കുകൻ മഴക്കുടങ്ങളെ. നൊമ്പരവള്ളികൾ. നല്ല പാതിയുടെ വേർപാടിൽ ജീവിതം തന്നെ ഒറ്റപ്പെട്ട് ഒരു നാളിൽ വൈധവ്യ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നവർ പ്രാദേശിക സമൂഹങ്ങളിൽ നിരവധിയുണ്ട്. ഈ കവിത തീക്ഷ്ണമായ വരികളിലൂടെ നമ്മളെ കാർന്നു തിന്നുകളയും തീർച്ച. ആലപിക്കുന്നത് കോഴിക്കോട് സ്വദേശിനിയും സംഗീത അധ്യാപികയുമായ ശ്രീമതി ഭാവന പുഷ്പരാജ്. മിഴിനീരുണങ്ങിക്കരടുകെട്ടി കണ്ണിൽ നിന്നിഴലനക്കം മനമുടഞ്ഞ് നിറം മങ്ങുന്നൊരേ കാന്തരാവിൽ ഈ ശയനമുറി കൊടും തടവറ. ഒട്ടും വന്നു കൂടരുത് ആർക്കും ഈ വിധമൊരു ജന്മം. വൈധവ്യം എരിയും വേദന കടിച്ചമർത്തുകിൽ ഹയ്യോ കരളു പൊട്ടിക്കടഞ്ഞു നെഞ്ചകം. ഒരോർമ്മത്തുണ്ടുപോലും പെയ്തുവാർക്കാനില്ല ഇമയിലിന്നു ബാക്കി. നീ പോയതിൽ പിന്നെ കഴിച്ചു ഒരു വർഷം സദാ നനച്ചു ഞാൻ നിന്നെ മാത്രം. നീയുള്ളപ്പോൾ ശ്രീയെഴുന്നൊരൊറ്റയാൻ തിടമ്പെഴും നള്ളിച്ചുകൊണ്ട് കൺമുമ്പിലെത്തിയെന്ന പോലല്ലേ നാലാൾക്കിവൾ എന്തു വേദി ശുഭ സൗഭാഗ്യയാ. വിധിയെത്ര ക്രൂര വിനോദി എടുത്തൊരു നാൾ കുങ്കുമത്തിരുനെറ്റി ഇനി അവിടന്റെ വർണ്ണ സിന്ദൂരമണിച്ചിമിഴു കമിഴ്ന്നു പോ. പടനയിക്കുവാനിണയുണ്ടെങ്കിലെപ്പോഴും പെൺകിടക്ക ഒരു വരേണ്യ സാമ്രാജ്യം. അനാഥമിപ്പോൾ എൻ്റെ മൺതടം എങ്ങ് കോട്ട കൊത്തളം. വീർപ്പടക്കും ഈ മുറിയിൽ നിന്നെ ഉയർക്കൊണ്ട നാളുകൾ. ദേ ചില്ലിട്ട ചിത്രം ചുവർ ചുണ്ടിൽ നിന്റെ പുഞ്ചിരി. ജന്നൽ പാളി നീക്കി അകന്നു അകാല സ്വപ്നം.
കാഴ്ച മുട്ടി വിയർത്തു ഞാൻ എത്ര ദുഃഖം ഒരാൾ ഒറ്റയാവൽ. മകനങ്ങ് യുഎസിൽ വിരുന്നുപോൽ മധുരം, ആ ഫോൺ വിളി ജീവപാശം. മോൾക്ക് പ്രാരാബ്ധം, അവൾ എന്നിൽ നിന്നകലയല്ലാതെ തന്നെ. ഇവിടമായിരും നിന്റെ ലോകം, ഈ കുഞ്ഞു വീട് നിനക്കു വെച്ചു വിളമ്പുവാൻ വെമ്പി ഞാൻ അടുക്കള തന്നു. എന്തും അന്നിഷ്ടമോടെ നിനക്കു തിന്നുവാൻ. പൂനിലാവലകൾ കണ്ടു പാരിജാതമൊട്ടുകൾ കൺമിഴിച്ചുണർന്ന പോൽ നിത്യം നിന്റെ കാലടി ഉണർന്നു വന്ദിച്ചു കൃത്യം ഞാൻ പുലരിയിൽ. ഇടയിലേതു രാശിയിലെൻ നിയതി വികലമായി മലവേടൻ ഉറയിലൂരും ഒരമ്പിനാൽ വീഴ്ത്തി അരിഞ്ഞുമെയ് പാതി അടർന്നു ചില്ലയിൽ ആൺകിളി. പ്രായമേറി എന്നോ കിടക്ക പറ്റിക്കിടക്കും നാൾ എന്നരികിലാ വിരലോടിക്കളിക്കും. ഹോ ഊഷര ചിന്തകൾ എല്ലാം വിഫലം, ഇതീശ്വര നിശ്ചയം. ഇവിടം നീ ഉറങ്ങും, ഓർമ്മ വിട്ടിറങ്ങുവാൻ എനിക്കാവതില്ല. വെളിയിലില്ല കാഴ്ചകൾ, കണ്ട മുഖങ്ങൾ പലതും ഇന്നെന്തോ മറന്നുപോയി. പലരാലും പറഞ്ഞു കേട്ടു കാലം മായ്ക്കും ഏതു പാടും, പക്ഷേ മായ്ക്കുവാനാകാത്ത ചിലതുണ്ട് ജീവനിൽ പടർന്ന നീയൻ നൊമ്പരവള്ളികൾ. എൻ്റെ അച്ഛൻ. കവി തൻ്റെ സ്വക്രിയാനുഭവങ്ങളെ അപരൻ്റേതു കൂടിയാക്കി അപൂർവാനുഭൂതി ഉളവാക്കുന്ന ഒരു കവിതയാണ് എൻ്റെ അച്ഛൻ. മിഴി നനയാതെ കേട്ടിരിക്കാനാവില്ല. അനുഗ്രഹീതനായ സംഗീതജ്ഞൻ ശ്രീ ഷാജു മംഗലൻ ആലപിക്കുന്നു. അച്ഛൻ വഴിക്കണ്ണിൽ വിദൂരമുണ്ടെങ്ങോ, ദേഹവിയോഗം കഴിഞ്ഞാണ്ട് 3 ആരിലും ആശ്രയമാകുന്ന വാക്കുകൾ മൂകം മുഴങ്ങുന്നീ കാതിലിപ്പോൾ. പിമ്പേ നടന്നച്ഛൻ ചൂഴ്ന്നെടുക്കുന്നെൻ്റെ കുഞ്ഞു പൂർവ ദുഃഖങ്ങൾ തീർപ്പാക്കുവാൻ. ഓരോരോ സങ്കൽപ്പദൂർത്തുകൾ വന്നെന്നിൽ വ്യവഹരിക്കുന്നപ്പോൾ നിർനിമേഷം. പിമ്പേ നടന്നച്ഛൻ ചൂഴ്ന്നെടുക്കുന്നെൻ്റെ കുഞ്ഞു പൂർവ ദുഃഖങ്ങൾ തീർപ്പാക്കുവാൻ. ഓരോരോ സങ്കൽപ്പദൂർത്തുകൾ വന്നെന്നിൽ
വ്യവഹരിക്കുന്നപ്പോൾ നിർനിമേഷം. ചന്തത്തിലെത്ര സാമഗ്രികൾ ഓർമ്മകൾ, സുഖദുഃഖമേളം പ്രതിബദ്ധമെന്നും. ചന്തത്തിലെത്ര സാമഗ്രികൾ ഓർമ്മകൾ, സുഖദുഃഖമേളം പ്രതിബദ്ധമെന്നും. ഒതുക്കങ്ങൾ നട്ടും നനച്ചും തടം വച്ചും വാഴ്വെന്നിലച്ചൻ പടർപ്പന്തലാക്കി. ഒരിളം കൈകൾ തലോടി വന്നപ്പോൾ ഈ നെറ്റിമേൽ തുള്ളിപ്പനിച്ചരാവാൻ. ഒരിളം കൈകൾ തലോടി വന്നപ്പോൾ ഈ നെറ്റിമേൽ തുള്ളിപ്പനിച്ചരാവാൻ. തോളത്തു തൂക്കി നടന്ന കാൽകൾ എത്ര വൈദ്യരെ കാക്കുമാ പാതിരാക്കൾ. ഒരിളം കൈകൾ തലോടി വന്നപ്പോൾ ഈ നെറ്റിമേൽ തുള്ളിപ്പനിച്ചരാവാൻ. തോളത്തു തൂക്കി നടന്ന കാൽകൾ എത്ര വൈദ്യരെ കാണുമാ പാതിരാക്കൾ. എന്നും നിറച്ചുണ്ട ചോറ്റിൽ തന്നച്ചൻ ഉള്ളം നിറയുവാനുള്ള മന്ത്രം. എന്നും നിറച്ചുണ്ട ചോറ്റിൽ തന്നച്ചൻ ഉള്ളം നിറയുവാനുള്ള മന്ത്രം. പൂട്ടും മുരളകൾ പൂട്ടിയ തേര് എത്ര നേരിന്റെ കാഴ്ചകൾ തന്നതെന്നോ. പൂട്ടും മുരളകൾ പൂട്ടിയ തേര് എത്ര നേരിന്റെ കാഴ്ചകൾ തന്നതെന്നോ. ചെറ്റേതു ഭാഷയിൽ തീർത്താലുമാവാത്ത സുസ്മൃതി കെട്ടിയ കുട്ടിക്കാലം. ചെറ്റേതു ഭാഷയിൽ തീർത്താലുമാവാത്ത സുസ്മൃതി കെട്ടിയ കുട്ടിക്കാലം. വിസ്മയം പോയി വേഷം പകർന്നിന്നു, ഞാനും ഒരൊച്ചനായി മാറിടുന്നു. ചെറ്റേതു ഭാഷയിൽ തീർത്താലുമാവാത്ത സുസ്മൃതി കെട്ടിയ കുട്ടിക്കാലം. വിസ്മയം പോയി വേഷം പകർന്നിന്നു, ഞാനും ഒരച്ഛനായി മാറിടുന്നു. നൊട്ടി നുണയുവാനാശിഷ്ടം ഈ പന്ഥാവിൽ തൃപ്തം. ഉയിർപ്പെന്നിൽ ആർത്തിടുമ്പോൾ ആ സുഖദുഃഖങ്ങൾ തുരകക്കരുക്കളാക്കിയിടുന്ന കളികൾ വഴികളാണതിനാധാരം. നൊട്ടി നുണയുവാനാശിഷ്ടം ഈ പന്ഥാവിൽ തൃപ്തം. ഉയിർപ്പെന്നിൽ ആർത്തിടുമ്പോൾ ആ സുഖദുഃഖങ്ങൾ തുരകക്കരുക്കളാക്കിയിടുന്ന കളികൾ വഴികളാണതിനാധാരം. കേൾപ്പിന്നു ശേഷിപ്പതു മാത്രമെന്നുള്ളിൽ അച്ഛന്റെ ശൈലികൾ ചെറുചിരികൾ. കേൾപ്പിന്നു ശേഷിപ്പതു മാത്രമെന്നുള്ളിൽ അച്ഛന്റെ ശൈലികൾ ചെറുചിരികൾ. ഏന്തി വലിഞ്ഞു കുഞ്ഞായി തൊടുമൊരു വിരൽ, സ്നേഹം തരുമെന്ന ചൂണ്ടലുകൾ. കേൾപ്പിന്നു ശേഷിപ്പതു മാത്രമെന്നുള്ളിൽ അച്ഛന്റെ ശൈലികൾ ചെറുചിരികൾ. ഏന്തി വലിഞ്ഞു കുഞ്ഞായി തൊടുമൊരു വിരൽ, സ്നേഹം തരുമെന്ന ചൂണ്ടലുകൾ. കറകളഞ്ഞ മധ്വാനമാരിലും ശീലങ്ങൾ
ആത്മാർത്ഥം അച്ഛന്റെ ആപ്തവാക്യം. കരകളഞ്ഞ മധ്വാനമാരിലും ശീലങ്ങൾ, ആത്മാർത്ഥം അച്ഛന്റെ ആപ്തവാക്യം. സർവം സമർപ്പിത മക്കളലിൽ വച്ചീ ജന്മം വീണു നമസ്കൃതി ചെയ്തിടാം ഞാൻ. സർവം സമർപ്പിത മക്കളലിൽ വച്ചീ ജന്മം വീണു നമസ്കൃതി ചെയ്തിടാം ഞാൻ. യാത്ര പോയ നന്മകൾ. ഈ കവിത ആലപിക്കുന്നത് ശ്രീമതി രശ്മി റാമാണ്. ഒരു സംഗീത അധ്യാപികയായ ഇവർ കണ്ണൂർ സ്വദേശിനിയാണ്. നമ്മുടെ കാഴ്ചകളിൽ നിന്ന് മാഞ്ഞുപോയ ചില നന്മകളെ ഓർമ്മിപ്പിക്കുകയാണ് കവി ഇവിടെ. നാട്ടിൻപുറം വന്നുപോ കാലമേ തോറ്റുപോയി, മാനത്തു പാറിക്കളിക്കാതെന്റെ കാട്ടുമൈനക്കിളി എങ്ങുപോയി. നാട്ടറിവായതു നാടു നീങ്ങി, കാടുകൾ വായ്ത്തല കൊണ്ടുപോയി. താളിയും ബ്രഹ്മിയും നല്ല നാളിൽ കരിഞ്ഞുപോയി. കാവില്ല കൊമ്പില്ല ചുള്ളിക്കമ്പും പാമ്പും വഴികൾ കുമിന്തുണ്ടായി. കോട കുളിർന്നു പടർത്തി വന്ന് മാനവും മാരിയും മാറിപ്പോയി. കൈത്തോടു പെറ്റു വളർത്തി വിട്ട് പരലുകൾ കണ്ണീരെടുത്തുപോയി. പാടത്തെ ചേറ്റിൽ നിറഞ്ഞു നിന്ന് കാറ്റും മണവും തുലഞ്ഞുപോയി. ചോലകൾ ചോരയൊലിച്ചു വറ്റി, ചോറ്റിലെ മായത്തിൽ രോഗമെത്തി. പുകയോടു മല്ലിട്ടു വെന്തെടുത്ത് രുചിഭേദമെന്തേ കടന്നുപോയി. മണ്ണീന്നു മണ്ണിര ചേർത്തു വെച്ച് മണ്ണിന്റെ ഗന്ധമടർന്നു പോയി. തുമ്പയും തുമ്പിയും ചെമ്പരുന്തും ഒത്തൊരു സഞ്ചയം മാഞ്ഞുപോയി. തെക്കിനിയില്ല പറമ്പുമില്ല, മച്ചിനി വച്ചുള്ളതെന്തിനെന്നാൽ. കൊച്ചിക്കു പേരില്ല അച്ചി വന്നാൽ, കൊല്ലത്തെ ഇല്ലക്കാരില്ലെന്നായി. കയ്യാളും കാര്യവും കൈത്തഴമ്പും മൂരി നിവർത്താതെ വേണമെന്നായി. മൂത്തവർ ഇളമുറ ഭേദമില്ല, ആദരം ആചാരമാകാതെയായി. ഹൃദയത്തിലെന്നെയുറഞ്ഞു പറ്റി കുടിവെച്ചു വാഴേണ്ട ദിവ്യ സ്നേഹം. സന്ധ്യനാമങ്ങൾ പിറന്ന നാവിൽ ചൊല്ലും ചെല്ലവുമില്ലെന്നായി. യുക്തിവാദങ്ങളെ തിന്നു തിന്ന് കണ്ണീന്നു കാഴ്ച മറഞ്ഞുപോയി. നീരോടി നേർപ്പിച്ച വാക്കിലെന്റെ വാരിളം ഭാഷയും ചോർന്നുപോയി. എങ്ങുപോയെന്നെന്റെ നാട്ടിൻ പുറം വന്നുപോ കാലമേ നന്മ പോയി. വന്നുപോ കാലമേ നന്മ പോയി.
പ്രപഞ്ച നിഗൂഢതകളെ ഉത്കടമായ ഒരു അഭിനിവേശത്തോടെ അന്വേഷിക്കുന്ന അതിമനോഹരമായൊരു കാവ്യാത്മക കൃതിയാണ് താളം എന്ന കവിത. ആലപിക്കുന്നത് കൊല്ലം സ്വദേശിയായ ശ്രീ സന്തോഷ് ഗോപാൽ. കാലിതുള്ളിപ്പായും കാറ്റിൻ്റെ ഉള്ളിൽ നീ ദൂരം കൊടുത്തിരുന്നോ, ഒരു തുള്ളി വീഴ്ത്തും കരിമുകിൽ തുണ്ടിൽ നീ നീരായി നേർത്തിരുന്നോ, അലകടൽ മുച്ചൂടിൽ വറ്റിച്ചെടുത്തു നീ വർഷിച്ചു വാർന്നിരുന്നോ, ദൂരത്തു കത്തും സൂര്യതാപത്തിൽ നീ സ്പന്ദിച്ചണഞ്ഞിരുന്നോ, വിണ്ണിന്നു മണ്ണിൻ്റെ ഗന്ധം പകർന്നു നീ ബന്ധുവായി തീർന്നിരുന്നോ, മുകിൽ മൂടി നീളെ തൂമാനം നിറഞ്ഞു നീ നോട്ടം മുറിച്ചിരുന്നോ, ആദിക്കും അന്തിക്കും കാലപ്രവാഹത്തിൽ നീ നേരം പകത്തിരുന്നോ, വാടാത്ത ജീവന്റെ വാഴ്വിൽ നിറച്ചു നീ മോഹം കൊടുത്തിരുന്നോ, ചേലുകൾക്കിങ്ങനെ ചായം പകർന്നു നീ നിഴലിൽ ഒളിച്ചിരുന്നോ, പുലരുന്ന ബോധത്തിലെങ്ങോ ഇരുന്നു നീ നാദമായി തീർന്നിരുന്നോ, സൃഷ്ടിയെ സൂക്ഷ്മ നിഗൂഢത കൊണ്ടു നീ ചാതുര്യമാക്കിയെന്നോ. ഒരു മുഗ്ധ സംഗീത സന്ധ്യയായി വന്നു നീ ചന്ദ്രിക ചൂടി നിന്നോ, കാഴ്ചകൾ ചാരുതയാകുന്ന ലോകം നീ പുഞ്ചിരി തൂക്കിത്തന്നോ, ഏതോ തരളിത സ്വപ്ന നികുണ്ഠം നീ മെയ്ചൂടിലാക്കിയെന്നോ, മാറുന്ന മായയെ കാഴ്ച വെച്ചെന്നും നീ നിത്യത കവർന്നിരുന്നോ, പുലരിയെ പുൽകാൻ കൊതിക്കും മലരായി നീ മാനസം വച്ചിരുന്നോ, അറിയാത്ത സത്യങ്ങൾ ആത്മാവിലുണ്ടത് നീയായിരിപ്പതെന്നോ, എൻ്റെ താളമതായിരുന്നോ. ചില കാത്തിരിപ്പുകൾ. മരണമെന്ന സത്യത്തിലേക്ക് നമ്മൾ കൂപ്പുകുത്തുക സാധാരണഗതിക്ക് വാർദ്ധക്യവും കടന്ന് നിർജീവതയിലെത്തുമ്പോഴാണ്. ഏതൊരാളും ഇന്നീ അവസ്ഥയിൽ മുമ്പെന്നുമില്ലാത്ത വിധം ഒറ്റപ്പെടുകയും നിരാലംബരാവുകയും ചെയ്യും. പഠനമൊക്കെ കഴിഞ്ഞ് ജോലി തേടി വിദേശ രാജ്യങ്ങളിൽ ചേക്കേറിയ ഒരു പുത്രനെ കുടുംബത്തോടൊപ്പം ഒന്ന് കാണാൻ വല്ലാതെ പ്രതീക്ഷിക്കുന്ന മാതാപിതാക്കളായ 2 വയോവൃദ്ധരെ കവി ഈ കവിതയിൽ വരച്ചിടുന്നു. ഉറപ്പായും ഈ കവിത നമ്മെ പിന്തുടരും. +2 വിദ്യാർത്ഥിനിയായ കുമാരി ശ്രീലക്ഷ്മി വിവിയാണ് ഈ കവിത ആലപിക്കുന്നത്. ശ്രീലക്ഷ്മി കണ്ണൂർ സ്വദേശിനിയാണ്. കോലായിൽ ഈ മുത്തച്ഛൻ രാവുവേളുക്കാറായിട്ടും ഒടുങ്ങാ നീർച്ചുഴി തിര പോലെ ചിന്തിച്ചോണ്ടൊരിപ്പാണ്. നേരം പോയി അവനെ കണ്ടില്ല, മകനുടെ ഫ്ലൈറ്റിങ് എത്തിയില്ല, ആണ്ടേഴാണ്ടു പോയിട്ടേ ഇന്നാദ്യത്തെ വരവല്ലേ. ഇന്നാളിൽ ഈ നടുമുറ്റം വരമാംഗല്യ പന്തലതായി
സദ്യക്കന്നിരു പന്തിയില് പല പല കൂട്ടം കുറെ ബന്ധുക്കൾ. കുടിവച്ചവരതു പിറ്റേന്നേക്കൊരു പോക്കാണ്. ടെക്സാസിലങ്ങെങ്ങാണ്ടോ ഈ മകനങ്ങേതോ ഒരെഞ്ചിനീയർ. ഈ അമ്മ നരച്ചേ മുത്തശ്ശി, ഇന്നീ അച്ഛൻ മുത്തച്ഛൻ. കുഞ്ഞോനവനാരെന്തോന്ന് കുഞ്ഞാറ്റകൾ ആൾ രണ്ടായി. കെട്ടിയോളവൾ പരിഷ്കാരി, മുംബൈ നാണൊരു മലയാളി. പൂമ്പാറ്റകൾ പാറുമ്പോൾ മൈക്കണ്ണിപ്പേർ മന്ദാരി. അവരൊന്നിങ്ങു വന്നോട്ടെ, ഇനി കുഞ്ഞായൊന്നോടേണം. കുഞ്ഞിക്ക പിള്ളേരെ ചൊവ്വേ കാണാൻ കൊതിയായി. കുന്നിക്കായി നുള്ളേണം, ആ അരിങ്കവിളിൽ മുത്തേണം. ഇതൊരാളില്ല പഴവീടല്ലേ, ഉരിയാടാനെങ്ങാരുണ്ട്. വാർദ്ധക്യം തടിയേറിയിട്ടേ തോപ്പൊക്കെ വൻ കാടായി. അവരോർമ്മപ്പൂ ചൂടുന്നു, അത് നെടുവീർപ്പായി മാറുന്നു. ആ മുത്തശ്ശി മുറുമുത്തച്ഛൻ അന്നാരാവിലുറങ്ങില്ല. കാളന്റെ കറി തൈരിന്നെ പുളി പോരാ ഓ മുത്തശ്ശി. വറയാറും ചില കൂട്ടാനും രസകദളി തൻ പായസവും ഒഴിക്കാനും പിന്നച്ചാറും അടുപ്പേലൊരു പൊടിപൂരം. ജാനൂനുണ്ടൊരു സന്ദേഹം, ദോശയ്ക്കായി അരിമാവാട്ടി. ഇഡ്ഡലിയോ പൊടി സാമ്പാറോ കാലത്തേക്കത് തിന്നൂടെ. കുഞ്ഞോനിങ്ങുള്ളപ്പോൾ മുതൽ ഉണ്ടിവൾ ജാനു വാര്യത്തെ. വിടുവേലയ്ക്കായി എന്നെന്നും അവളാണല്ലോ രത്താണി. സ്റ്റൂവെന്നാൽ രുചി അമ്മയുടെ കൈന്നെങ്കിൽ തിന്നേണം. മകനേറെ സ്നേഹച്ചൂടോടെ നിറവോടല്ലേ വിളമ്പാറ്. തുളസിക്കതിരിൻ മൂടൊന്ന് തളിരാർന്നങ്ങു വളർന്നിട്ടും മൂടി ചെറുതായി ബന്ധിച്ചേ ഒരു നനയാലതു കരുതിയിട്ടേ. കുട്ടിയോളിനി അതെങ്ങാനും കൈപ്പന്താലെറിഞ്ഞെന്നാൽ കൊള്ളിക്കാതെ വേണോല്ലോ ദിനവും കണ്ണനു കോർക്കേണ്ടേ. ചാമ്പയ്ക്ക പുളി നെല്ലിക്ക എത്രേ നാണേ സൂക്ഷിക്ക. നാടോടി കുറെ പിള്ളേരത് പെറുക്കിക്കൊണ്ടേ പോയിടും. പറമ്പേലുണ്ടേ ഒരു കരിമൂർഖൻ, ഉരിതോലിൻ പടം ചാടിച്ച് കരിയിലകൾ തന്നടി നിന്നലെ കണിയായി ചൂലേൽ കണ്ടെത്തി. കുഞ്ഞോനവനുടെ വരവിനായി ഓരോന്നിങ്ങനെ ചെയ്തിട്ട് കൂടുന്നല്ലോ പെണ്ണാളും. ഹാ മുത്തശ്ശിക്കെന്തുത്സാഹം. ഒരു കണ്ണങ്ങപ്പോൾ വേണോന്ന് ചൊല്ലുന്നുണ്ടേ മുത്തശ്ശി. ചെറുകേറ്റിനി പതിവായിന്നോടെ അടച്ചിടണം മുത്തച്ഛൻ. ടൂറിനു പോകാനുണ്ടാകും 10 ദിവസം ഇവിടുണ്ടേ. പനസം മാമ്പഴപ്പുളിശ്ശേരി പലതും വച്ചു വിളമ്പേണം. പ്രായം ചെന്നവരുണ്ടെന്നേ കുഞ്ഞോനെങ്ങാനോർക്കുന്നു. ഇക്കൊല്ലം ഇനി വന്നിട്ട് എല്ലാ വീടും കയറേണം. പൂരക്കളി അതാകുന്നു, ഇത്തറവാട്ടിന്നും പോകേണം. എഴുന്നള്ളത്തും ഉണ്ടല്ലോ തൊഴുവാനൊത്തിനി എന്നാണ്. മൂടിക്കെട്ടിയിരിക്കാതെ
വന്നിനി മെല്ലിച്ചായാലോ കൂട്ടിന് നമ്മൾ രണ്ടാളും മാത്രം മദീനേ നാളും. ചാരുകസേലത്തുമ്പേന്ന് ഉന്തി ഉയർന്ന മുത്തച്ഛൻ കോരിയ കയ്യാൽ രണ്ടാളും മുറിയുടെ വാതിൽ പുറമെത്തി. അന്നു പറഞ്ഞ പോലെങ്ങാൻ വന്നിടാതിരുന്നിടുമോ പതിയുടെ വായിന്നതു കേട്ടതു പാതി കേൾക്കാതെ. തിങ്ങി വിളർത്ത വിറയോടെ കിടക്കയിൽ വീണു കരഞ്ഞമ്മ. വിളവതു മാത്രം സ്വപ്നങ്ങൾ, ഓർമ്മകൾ മൂടും സ്പന്ദങ്ങൾ. ഉടയുന്ന മിഴിപ്പൂട്ടുകൾ. ഒരു മനുഷ്യൻ തൻ്റെ ചുറ്റുപാടുകളെ എങ്ങനെ നോക്കിക്കാണണമെന്നും എങ്ങനെ അതിൽ നിന്ന് ഉത്ബോധനം ഉൾക്കൊള്ളണമെന്നും തുറന്നു കാട്ടിത്തരുന്ന വരികളുമായി ഒരു കവിത. ഉടയുന്ന മിഴിപ്പൂട്ടുകൾ. ആലപിക്കുന്നത് ശ്രീ കലാധരൻ വിദ്യാധരൻ. അദ്ദേഹം കൊല്ലം കുണ്ടറ സ്വദേശിയാണ്. പകൽ മയക്കത്തിലാലസ്യം കിടക്ക വിട്ടു മുറിയിലൊറ്റയ്ക്കിരിക്കവേ. പകൽ മയക്കത്തിലാലസ്യം കിടക്ക വിട്ടു മുറിയിലൊറ്റയ്ക്കിരിക്കവേ. ചുറ്റും മിഴിപ്പൂട്ടുടച്ചെൻ്റെ കാതിൽ ബോധം പൊടുന്നനെ പുലമ്പി വന്നൂരിയിട്ടതിങ്ങനെ. മേൽക്കൂര നേരെ മുകളിൽ ഉച്ചൈസ്തരം നിന്നു ചൊല്ലുന്നു, ഉയർന്നതാവുക നിന്റെ ലക്ഷ്യം, എന്തുയരത്തിലല്ലേ നോക്കൂ ഞാനുയർത്തും നിൻ തണലുകൾ. ഫാനിതാ കുളിർക്കാറ്റായി മേലയൂറ്റം വീശിത്തഴുകിയോതി. തണുക്കുക മനസ്സേ നീ എന്തു ചപലം, കെടുത്തുക വൃഥാവ്യഥകൾ മതമാത്സര്യാദികൾ. സമയമുടഞ്ഞതീക്രമാൽ പളുങ്കു ഘടികാരം സാക്ഷി, കോറിയിത്തിരി നെടുവീർപ്പോടെ നേരം വില പിടിപ്പത് തീർന്നു ഞൊടിയിൽ. വെറുതെ പാഴാക്കിക്കളയരുത്. പോയ ദിനങ്ങളൊന്നായി കുഴിവെട്ടിച്ചൊന്നിത് ചുവരിൽ കലണ്ട. ഉദിച്ചസ്തമിക്കിൽ കഴിഞ്ഞൊരു ദിനമായുസ്സിൽ മടിവിട്ടതിനാൽ വേണമുണർന്നെന്നും നമ്മൾ. പഴ്സ് മുരണ്ടതിങ്ങനെ, പണമുണ്ടാകിൽ ഭാവി ശൂന്യമാകില്ല. സ്വയം കരുതലിനിന്നേ പണിയെടുത്തിടാം, വയ്ക്കാം നാളേക്കൊരു വീഴ്ചയില്ലെന്നതാരു കണ്ടു. മുകുരം ഒപ്പി എന്നോടു നിറമൊഴിയാലുരിയാടിയതിങ്ങനെ, സദാ മാറാതെ വേണമെന്നും സ്വത്വം. ഓരോ നോക്കിലും കാണുക നീ എന്നിൽ നിന്നെ തന്നെ.
ഒളിയുതിർത്തു ചാരേ കെടാനിലവിളക്കുമൊഴിഞ്ഞൊരറിവായത്. എണ്ണത്തിരിയെരിഞ്ഞടങ്ങും മുൻപേ വേണം ഏകുകിലൊരു തരിവെട്ടമുള്ളപ്പോൾ നിന്റേതായ അന്യർക്ക് ചുമരുകൾ തോളിലേറ്റി നിന്നു താങ്ങുവാനുള്ളതൊക്കെ വീണ്ടും ഭവ്യമാരാഞ്ഞൊരു വെൺചിരിയാണിത്. തൻ ചുമലിലേക്കു ഭാരം ഇനി ചുമ്മുവാനെത്രയുണ്ടു ബാക്കി. വാതായനങ്ങൾ തുറന്നു കണ്ടെത്ര പച്ചയാം ദൂരക്കാഴ്ചകൾ. പാതിചാരി പറഞ്ഞു തന്നിങ്ങനെ ദീർഘദൃഷ്ടികൾ വേണം വിദൂരമി ജീവിതം നിഷ്പ്രഭം തുഴഞ്ഞേറിടാൻ. അടികൾ തറയിൽ തൊട്ടതേ ക്ഷിതീദേവി വിമൂകം ചൊന്നതിങ്ങനെ. പുലരുക പാരസ്പര്യമോടെ തമ്മിൽ ഭൂതലേ ക്ഷണികം വാസം കരണീയം സർവഭൂതദയ സ്നേഹം. പടികൾ പറഞ്ഞതിങ്ങനെ പിൻവഴികൾ പാഠം മറക്കാതേറുവാനുണ്ടിനിയുമൊട്ടനവധി നേർക്കാലടികൾ. മുന്നേ ഊക്കം വിവേകമോടുയർത്തി വച്ചിടുക.